Bismillahirrahmanirrahim. As-salamu alayka ya Rasul Allah. As-salamu alayka habibi ya Nabi Allah. As-salamu alaykum wa rahmatullah. മാഷാല്ലാ ബാ സലാം പറഞ്ഞപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചാ ഞാൻ എന്ത് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു അപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു വബറക്കാത്തുഹും കൂടെ ചേർത്ത് പറഞ്ഞു മാഷാല്ലാ അങ്ങനെ വേണം കേട്ടോ അപ്പം നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞാലും അസ്സലാമു അലൈക്കും പറഞ്ഞ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറക്കാത്തുഹു എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് മാത്രം ആ നിർത്തരുത് മൊത്തം നമ്മൾ പറയണം അതോടൊപ്പം എങ്കിലും കൊണ്ട് പറയണ്ടേ പറയുന്നതിൽ കൂടുതൽ പറയണം പക്ഷേ മൂന്ന് വട്ടം മൂന്ന് ഘട്ടമായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചായിരുന്നു അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത് അപ്പം തിരിച്ചും പറയുന്നു ഇല്ലേ മാഷാല്ലാ നല്ല മക്കൾ അങ്ങനെ സലാം പറയണം ഇല്ലയ കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത് അല്ലേ നമ്മുടെ തഴാവസ പഠിപ്പിച്ചല്ലേ നമ്മളെ അപ്പം ആ പാട്ടൊക്കെ പഠിക്കണം ഇൻഷാല്ലാ കേട്ടോ അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്താ പഠിക്കുന്നത് ഭക്ഷണത്തിൻ്റെ മര്യാദ എന്തിൻ്റെ മര്യാദ ആ ഭക്ഷണ മര്യാദ നമ്മൾ ഭക്ഷണം കഴിക്കത്തില്ലേ നമ്മൾ മനുഷ്യജീവി ആദ്യമായി ചെയ്ത് തുടങ്ങുന്ന ഒരു പ്രവർത്തനം എന്താ ഭക്ഷണം കഴിക്കാവും ഇല്ലയോ നമുക്ക് ഉമ്മ മുലപ്പാല് തന്നില്ലേ അല്ലേ ആ മുലപ്പാല് തരുന്നതൊക്കെ ഉമ്മ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും നമുക്ക് എങ്ങനെ ഉമ്മമാര് ഒലു എടുത്തിട്ടായിരിക്കും തരുന്നത് ഒരു സുനത്ത് എന്താണ് ഒലു എടുത്തിട്ട് തരുന്നു ഇരുന്നിട്ട് തരുന്നു കിബിലയ്ക്ക് നേരെ ഇരിക്കുന്നു ഉമ്മമാരെങ്ങനെ ഇരിക്കുന്നത് കിബിലയ്ക്ക് നേരെ ബിസ്മി അല്ലി തരുന്നു അല്ലേ വലതുവശത്തു നിന്ന് തുടങ്ങുന്നു അല്ലേ അവസാനം അൽഹംദുലില്ലാ എന്നും പറയുന്നു ഇതെല്ലാം ആര് കേട്ട് വളരുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉമ്മമാർ അങ്ങനെ മുലപ്പാലിൽ തന്നെ വളർത്തുന്നത് കേട്ടോ അപ്പൊ അവിടെ ആ ഉമ്മമാർ ആ അദബുകൾ പാലിക്കുമ്പോൾ നമ്മൾ എന്താവും നന്നാവും അല്ലേ നമ്മൾ ആദ്യമായിട്ട് കേട്ടത് എന്താ എന്തിൻ്റെ മര്യാദയാ ഭക്ഷണത്തിൻ്റെ മര്യാദ ഇപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഏത് മര്യാദയായിട്ട് കൂടുതൽ പാലിക്കേണ്ടത് ഭക്ഷണ മര്യാദ ഭക്ഷണ മര്യാദകൾ എന്തൊക്കെയാണ് ആദ്യമേ നമ്മൾ എന്ത് ചെയ്യും കൈ കഴുകും രണ്ട് കൈയും കഴുകും ഒരു കൈയാണോ കഴുകുന്നത് അല്ല രണ്ട് കൈയും കഴുകും മുൻകൈ രണ്ടും കഴുകുന്നു ഇല്ല മുൻകൈ കഴുകുമ്പോൾ ഒരു ദുആ ഉണ്ട് ആ ദുആ മറക്കണ്ട എപ്പോഴും നമ്മൾ ദുആ ആ ദുആ മറക്കണം ഏത് ദുആയാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ മാഅ തഹൂറ ഇത് നമ്മുടെ വുളുവിന്റെ സുന്നത്തിലുള്ള ഇല്ല ഇത് സമയം കിട്ടുന്നെങ്കിൽ പറയണം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം ഭക്ഷണം കഴിക്കാൻ നേരത്ത് മൊത്തം പറയാൻ ഒക്കത്തില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കൈ കഴുകണം അല്ലേ കൈ കഴുകിയിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് ഭക്ഷണം കഴിക്കണം നിന്ന് കഴിക്കുവോ ഇല്ല നമ്മൾ എന്ത് ചെയ്യുന്നു ബിസ്മി അല്ലി ആണ് കഴിക്കേണ്ടത് ഇല്ലേ ഭക്ഷണം എടുത്തിട്ട് എന്ത് ചെയ്യണത് ബിസ്മി അല്ലി ബിസ്മി അല്ലി വായിൽ വെച്ചിട്ട് നല്ലവണ്ണം ചവച്ചരച്ച ഭക്ഷണം കഴിക്കേണ്ടത് ഇല്ലേ പെട്ടെന്ന് അങ്ങ് അങ്ങ് ടാങ്കിലോട്ട് ഇടുന്ന പോലെ ഇടുവോ ഇല്ലയോ ഇല്ല ധൃതി ഒന്നും കാണിക്കരുത് സമാധാനത്തിൽ ഭക്ഷണം എങ്ങനെ കഴിക്കണം ചവച്ചരച്ച് ബിസ്മില്ലാ അല്ലേ ഏ അവസാനം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തും പറയണം അൽഹംദുലില്ലാ പറയണം എന്നിട്ട് രണ്ട് കൈ കഴുകണം നേരത്തെ കഴുകിയതുപോലെ വൃത്തിയായിട്ട് കഴുകണം മനസ്സിലായല്ലോ അപ്പം അതിനെപ്പറ്റി നമ്മൾ പാട്ട് പഠിക്കാം അല്ലേ അദബുകളുണ്ട് പാലിക്കാൻ എന്ന് പറഞ്ഞേ അദബുകളുണ്ട് പാലിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ ഭോജന നേരം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ പേരാണ് എന്ത് ഭോജിക്കാന്ന് മനസ്സിലായോ അദബുകളുണ്ട് പാലിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ തിന്നും മുമ്പേ കഴുകണം കയ്യും വായും കഴുകണം തിന്നും മുമ്പേ കഴുകണം കയ്യും വായും കഴുകണം തുടങ്ങും നേരം ചൊല്ലേണം ബിസ്മില്ലാഹി ചൊല്ലേണം തുടങ്ങും നേരം ചൊല്ലേണം ബിസ്മില്ലാഹി ചൊല്ലേണം
തുടങ്ങും നേരം ചൊല്ലേണം ബിസ്മില്ലാഹി ചൊല്ലേണം തിന്നു കഴിഞ്ഞാൽ പറയണം അൽഹംദുലില്ലാ പറയണം തിന്നു കഴിഞ്ഞാൽ പറയണം അൽഹംദുലില്ലാ പറയണം വലത്തെ കയ്യാൽ തിന്നേണം വലത്തെ കയ്യാൽ കുടിവേണം വലത്തെ കയ്യാൽ കുടിവേണം വലത്തെ കയ്യാൽ തിന്നേണം വലത്തെ കയ്യാൽ കുടിവേണം ചവച്ചരച്ചു തിന്നേണം സാവധാനം തിന്നേണം ചവച്ചരച്ചു തിന്നേണം സാവധാനം തിന്നേണം തിന്നു കഴിഞ്ഞാൽ കഴുകേണം കയ്യും വായും കഴുകേണം തിന്നു കഴിഞ്ഞാൽ കഴുകേണം കയ്യും വായും കഴുകേണം അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചില്ലേ ഇനി ഇൻഷാല്ലാ ഈ അദബുകളൊക്കെ പാലിക്കുമല്ലോ എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ മക്കളും പഠിക്കുമല്ലോ ആ അല്ലാഹു തആല നമ്മുടെ ഭക്ഷണമൊക്കെ ഹലാലായ രീതിയിൽ കിട്ടുന്ന ഒരു ഉൾപ്പെടുത്തുമാറാകട്ടെ നമുക്ക് കിട്ടുന്ന ഭക്ഷണം എന്തായിരിക്കണം ഹലാല് അല്ലാത്തതൊക്കെ നമുക്ക് എന്തുണ്ട് പഠിച്ചവൻ്റെ അടുത്ത് ശിക്ഷയുണ്ട് അല്ലേ നമുക്ക് പറയുന്ന ഹലാൽ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല അനുവദിച്ചത് ഹറാമെന്ന് പറഞ്ഞാലോ ശിക്ഷയുള്ളത് തിന്നാൽ എന്തുണ്ട് ആ ഹറാമെന്ന് പറഞ്ഞാൽ ശിക്ഷയാണ് അള്ളാഹുവിൻ്റെ അടുത്ത് ചോദ്യങ്ങളുണ്ടാവും അതിനൊക്കെ കഠിനമായ ശിക്ഷയും കിട്ടും ആ അങ്ങനെയുള്ള ആ ഹറാമായ ഭക്ഷണം കഴിക്കുന്നതൊക്കെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ഹലാലായ മാത്രം തിന്നുന്നവരെ എവിടെ പോകത്തുള്ളൂ സ്വർഗത്തിൽ പോകും ഹറാമൊക്കെ തിന്നുന്നവരൊക്കെ അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാ നരകവുമായി ബന്ധപ്പെട്ടതാ മനസ്സിലായോ നമ്മൾക്ക് നേരെ അതായത് ഹറാമ മോഷ്ടിച്ചതോ ആരുടെയെങ്കിലും ഇഷ്ടമില്ലാത്തതോ പൊരുത്തമില്ലാത്തതോ ഒന്നും നമ്മൾ ഭക്ഷണങ്ങൾ എന്ത് ചെയ്തുകൂടാ കഴിച്ചുകൂടാ അപ്പോൾ ഇൻഷാല്ലാ ഇനി എല്ലാവരും നല്ലോണം ഒന്ന് പാടുമല്ലോ ആ അപ്പോൾ അള്ളാഹു തആല ഇനി നല്ല ക്ലാസ്സുകൾ ഇതേപോലെ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എല്ലാ മക്കളും വീട്ടിൽ പോയി അമ്മടുത്തൊക്കെ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയൊക്കെ അഥവാ ഓർക്കാതൊക്കെ നമുക്ക് നിന്ന് ചിലർ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും നിന്ന് കുടിക്കുന്നവരുണ്ടാവും ഇല്ലയോ അവരുടെയൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് കുടിച്ചുകൂടാ ഇരുന്ന് കൊണ്ടെങ്കിലും വലത്തെ ചിലർ ഇടത്തെ കൈകൊണ്ട് കുടിക്കും അല്ലേ അതൊക്കെ നമ്മൾ പാടില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം സ്നേഹബുദ്ധിയ ഉണർത്തി കൊടുക്കണം അള്ളാഹു തആല നല്ല മക്കളെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ മാതാപിതാക്കളുടെ ഉസ്താദുമാരുടെയൊക്കെ പൊരുത്തമുള്ള മക്കളെ അള്ളാഹു തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ എല്ലാവരും നല്ലവണ്ണം പഠിക്കണം ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു അദബുകളുണ്ട് പാലിക്കാൻ അദബുകളുണ്ട് പാലിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ തിന്നും മുമ്പേ കഴുകേണം കയ്യും വായും കഴുകേണം തുടങ്ങും നേരം ചൊല്ലേണം ബിസ്മില്ലാഹി ചൊല്ലേണം തിന്നു കഴിഞ്ഞാൽ പറയണം അൽഹംദുലില്ലാ പറയണം വലത്തെ കയ്യാൽ തിന്നേണം വലത്തെ കയ്യാൽ കുടിവേണം ചവച്ചരച്ചു തിന്നേണം സാവധാനം തിന്നേണം. അദബുകളുണ്ട് പാലിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ ചവച്ചരച്ചു തിന്നേണം സാവധാനം തിന്നേണം തിന്നു കഴിഞ്ഞാൽ കഴുകേണം കയ്യും വായും കഴുകേണം. അദബുകളുണ്ട് പാലിക്കാൻ ഭോജന നേരം സൂക്ഷിക്കാൻ തിന്നും മുമ്പേ കഴുകേണം കയ്യും വായും കഴുകേണം. കൂട്ടുകാരെ, എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.